ഗാന്ധിജിയുടെ ഏറ്റവും വലിയ അദ്ദേഹത്തിൻ്റെ ഒരു വ്യക്തിത്വത്തിൻ്റെ പ്രഭാവം എന്ന് പറയുന്നത് തനിക്ക് പറ്റിയ വീഴ്ചകൾ താൻ തുറന്നു പറയുന്നു എന്നുള്ളതും, താൻ തീരുമാനങ്ങൾ, താൻ ഇന്നലെ എടുത്ത തീരുമാനം തെറ്റായിരുന്നു എന്ന് ഇന്ന് തിരിച്ചറിയുന്ന സമയത്ത് ആ തീരുമാനം മാറ്റുകയും ചെയ്യാനുള്ള വലിയൊരു ഒരു ധൈര്യം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നമുക്ക് കാണാം. അദ്ദേഹം പലപ്പോഴായിട്ട് കൊടുത്തിട്ടുള്ള ഉറപ്പുകൾ അത് മാറ്റുന്നുണ്ട്. അദ്ദേഹം നൈനിറ്റാളിൽ പ്രസംഗിക്കുന്നുണ്ട്, ഇന്ത്യ വിഭജിക്കുന്നുവെങ്കിൽ ഞാൻ വിഭജിക്കപ്പെട്ടതിന് ശേഷം മാത്രം എന്ന്. ഞാൻ വിഭജിച്ചതിന് ശേഷം മാത്രമേ ഇന്ത്യ വിഭജിക്കൂ എന്ന് അദ്ദേഹം ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. അതേ മഹാത്മജി ഇരിക്കെ തന്നെയാണ് ഇന്ത്യ വിഭജിക്കുന്നത്. അദ്ദേഹം ഇന്ത്യ ഒന്നല്ല 10,000 വിഭജിക്കട്ടെ, എനിക്ക് ഈ രക്തപ്പുഴ കാണാൻ എനിക്ക് സാധ്യമല്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞത് പൂർണ്ണമായി മാറ്റുന്നു. ഇന്ത്യ വിഭജിക്കുന്നതിൽ ഞാനിപ്പോൾ ഇന്ത്യ വിഭജിക്കപ്പെടുന്നോ വിഭജിക്കപ്പെടുന്നില്ലേ എന്നുള്ളതിൽ ഞാൻ ആശങ്കപ്പെടുന്നില്ല. കാരണം ഇന്ത്യ വിഭജിക്കട്ടെ, ഒന്നല്ല രണ്ടല്ല എത്ര വേണമെങ്കിലും വിഭജിക്കട്ടെ, പക്ഷേ എനിക്കിത് കാണാൻ വയ്യ. പക്ഷേ ഞാൻ ഒന്ന് നിങ്ങളോട് പറയുന്നു, ഭൂമിയെ നിങ്ങൾക്ക് വിഭജിക്കാം, ജനമനസ്സിനെ ഒക്കില്ല, ആ ജനമനസ്സിലാണ് എൻ്റെ താത്പര്യം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ ആ വിഷൻ മൊത്തത്തിൽ മാറ്റിയിട്ട് ജനതയോട് പറയുന്നുണ്ട്. ഒരിക്കലും അദ്ദേഹം പിടിച്ചു നിന്നിട്ടില്ല. ആ അദ്ദേഹത്തിന് പറ്റിയിട്ടുള്ള ഏറ്റവും വലിയ അബദ്ധത്തെ അദ്ദേഹം ഹരിജനിൽ എഴുതുന്നുണ്ട്. അതിതാണ്, ശ്രീനാരായണ ഗുരുവിനെ കാണാൻ വന്നു. ഞാൻ കേരളത്തിൻ്റെ തെക്കേ അറ്റത്ത് ഒരു വൃദ്ധനെ കാണാൻ പോയി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആ വൃദ്ധൻ എന്നെ പൂർണ്ണമായി ആശയക്കുഴപ്പത്തിലേക്ക് വീഴ്ത്തി. അദ്ദേഹത്തിൻ്റെ ആശയക്കുഴപ്പം ഇതാണ്. ആശയക്കുഴപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, താൻ അവിടെ നിന്നാണ് ഭാരതത്തിൻ്റെ ആത്മാവിനെ അറിയാനുള്ള ശ്രമം നടത്തിയതെന്ന്. അതെന്തായിരുന്നു എന്നാണെങ്കിൽ, ഗാന്ധിജി ശ്രീനാരായണ ഗുരുവിനോട് ചോദിച്ചു, അവരുടെ സംസാരത്തിൽ ആദ്യം തന്നെ കടന്നു വന്നത്, അങ്ങേക്ക് ഗാന്ധിജി ചോദിക്കുകയാണ് നാരായണ ഗുരുവിനോട്, നിങ്ങൾ ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവും, അങ്ങേക്ക് ഇംഗ്ലീഷ് അറിയില്ല അല്ലേ എന്ന്. അങ്ങേക്ക് ഇംഗ്ലീഷ് അറിയില്ലേ അല്ലേ എന്ന് ചോദിച്ചു. ശ്രീനാരായണ ഗുരു തിരിച്ചൊന്നേ ചോദിച്ചുള്ളൂ, അങ്ങേക്ക് സംസ്കൃതം അറിയില്ല അല്ലേ എന്ന്. ഇത് ഗാന്ധിജിയെ നടുക്കുന്നതായിരുന്നു. ഇത്തരമൊരു ചോദ്യം, ഇത് ഗാന്ധിജി താൻ ഒന്നുമല്ല എന്ന് ഗാന്ധിജിയുടെ ഒരു അവസ്ഥ ഗാന്ധിജി പറയുന്നുണ്ട്. അതിപ്പോൾ വാക്കുകളിൽ കൊണ്ടുവരാൻ തന്നെ ബുദ്ധിമുട്ടാണ്. കാരണം ഭാരതത്തിൻ്റെ ആത്മാവിനെ അറിയാതെ, സംസ്കൃതം എന്നത് ഭാരതത്തിൻ്റെ ആത്മാവാണ്, ആ ഭാരതത്തിൻ്റെ ആത്മാവിനെ അറിയാതെ ഞാൻ ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് ഇറങ്ങിപ്പുറപ്പെട്ടുവല്ലോ എന്ന്. ആ വൃദ്ധൻ എന്നെ സമൂലം കുഴക്കി. സംസ്കൃത പഠനം അനിവാര്യമായി എനിക്ക് തോന്നിയത് അവിടെ വെച്ചാണ്. അദ്ദേഹം സംസ്കൃതം ആഴത്തിൽ പഠിക്കാൻ ശ്രമം നടത്തുന്നത് നാരായണ ഗുരുവായിട്ടുള്ള ഈ ഒരൊറ്റ വാക്കിൽ. തനിക്ക് ഇംഗ്ലീഷ് അറിയുമോ അറിയില്ലേ എന്നുള്ള ഭാഷാ നിപുണനാണ്. നിങ്ങൾ ആത്മോപദേശ ശതകം എടുത്തു കഴിഞ്ഞാൽ അതിൽ മലയാളവും സംസ്കൃതവും തമിഴും സംസ്കൃതവും മലയാളം ഭാഷയെ എത്ര മനോഹരമായി കോർത്തിണക്കുന്ന വിദ്യ. കവി എന്ന നിലയിൽ അദ്ദേഹം അപാരനാണ്. അപ്പം കവികൾക്കൊക്കെ തന്നെ ഒരു മഹാകവിയായിട്ട് അല്ലെങ്കിൽ കവികളുടെ കുലപതിയായിട്ട് അദ്ദേഹം വിരാജിക്കുന്നുണ്ട്. പറഞ്ഞു വന്നത് ഭാഷ അദ്ദേഹത്തിനതൊരു വിഷയമേ അല്ല. അപ്പം അദ്ദേഹത്തിന് അറിയുമോ അറിയില്ലേ എന്നുള്ളതിനല്ല ഉത്തരം കൊടുത്തത്. തൻ്റെ സമീപത്തേക്ക് വന്ന ആൾക്ക് താനൊരു വലിയൊരു രഹസ്യം പറഞ്ഞു കൊടുക്കുക, അതിനെന്ത് ചെയ്തു, ഈ ചോദ്യത്തെ തന്നെ ഉപയോഗിച്ചു. ഈ ചോദ്യത്തിൻ്റെ ഉത്തരം തൻ്റെ മുന്നിൽ വന്ന ആൾക്ക് ആവശ്യമായി എന്നുള്ള വിധത്തിൽ അദ്ദേഹം തിരിച്ചു ചോദിക്കുകയാണ്, അങ്ങേക്ക് സംസ്കൃതം അറിയില്ല. അപ്പോൾ സംസ്കൃതം ഗാന്ധിജിക്ക് അറിയില്ല എന്നുള്ളത് അതിൻ്റെ ഒരു ആഴം, അത് സംസാരിക്കാൻ പാകത്തിൽ, തൻ്റെ ആശയത്തെ വിനിമയം ചെയ്യാൻ പാകത്തിൽ, സർവതന്ത്ര സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പറഞ്ഞ സ്വാതന്ത്ര്യത്തിൻ്റെ ഏറ്റവും മഹനീയമായ വാക്യങ്ങൾ ഓതിയിട്ടുള്ള സംസ്കൃതം, അത് അതിൻ്റെ അഭാവത്തിൽ നിന്നുകൊണ്ട്, അതും ഈ ദേശത്തിൻ്റെ ആധാരശില അതിൽ രൂപപ്പെട്ടിട്ടുള്ള ആ ഭാഷയെ അറിയാത്ത താൻ ഈ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിലേക്ക് എടുത്ത്
എന്താ അതിൽ നടന്നു നീങ്ങിയത് തനിക്ക് പറ്റിയിട്ടുള്ള ഏറ്റവും വലിയൊരു ഒരു ഒരു അബദ്ധമായി അദ്ദേഹം തുറന്നു പറയുക. എന്നിട്ട് പറയുന്നു, എന്നെ ഇത് ആഴത്തിൽ പഠിപ്പിക്കാൻ പ്രേരിപ്പിച്ചത് കേരളത്തിൻ്റെ ആ തെക്ക് ഭാഗത്തുള്ള ആ വൃദ്ധനാണ്. അപ്പം ഗുരുവിൻ്റെ ഒരു രീതിയുണ്ട്, അത് ആശ്രമത്തിൽ കക്കാൻ വന്നിട്ടുള്ള രാത്രി കക്കാൻ വന്നിട്ടുള്ളവനെ ആശ്രമത്തിലുള്ളവർ പിടിച്ച്, ഒന്നുമില്ല ചക്ക മോഷ്ടിക്കാനാണ് വന്നത്, പിടിച്ച് ഗുരുവിൻ്റെ മുന്നിൽ ഹാജരാക്കിയപ്പം അവനെ വിളിച്ചിട്ട് പറഞ്ഞു, എടോ നീ രാത്രിയൊക്കെ വന്ന് ഇതാക്കുമ്പം അവിടെ ഇഴജാതികളൊക്കെ ഉള്ളതല്ലേ, നിനക്ക് എന്തെങ്കിലും സംഭവിക്കില്ലേ, നീ പകൽ വന്നാൽ മതി, രാത്രി നീ വരരുത് എന്ന്. ഇത് അവനെ വല്ലാതെ കുഴക്കുന്നതാണെന്ന് പറയാം. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഓരോ പ്രവൃത്തികളും ഇത്തരത്തിലായിരുന്നു. ഇവിടെയാണ് ഗുരുവിനെ നമ്മൾ വേറിട്ട് കാണുന്നത്. കാരണം തൻ്റെ മനസ്സിൽ വിദ്വേഷത്തിൻ്റെ ഒരു കണിക പോലും ഇല്ലാത്ത ഒരു സമീപനം, അത്തരത്തിലൊരു കരുത്തിനെ പ്രദാനം ചെയ്യൽ. തൻ്റെ മുന്നിലേക്ക് വന്നിട്ടുള്ളവരുടെ ജാതിയോ മതമോ ഒന്നും ചോദിക്കാതെ, പാതിരിമാർ മതം മാറ്റാൻ ശ്രമിച്ച ശ്രീനാരായണ ഗുരു, രണ്ട് പാതിരിമാർ അദ്ദേഹത്തെ മതം മാറ്റാൻ ശ്രമിച്ചിട്ടുണ്ട്. അവർ വന്ന് പറഞ്ഞു, വളരെ എളുപ്പത്തിലാണ് അവരുമായിട്ട് ഒരു അഞ്ച് മിനിറ്റേ സംസാരിച്ചിട്ടുള്ളൂ. നിങ്ങൾ ആഗമാനന്ദ സ്വാമികളുടെ വീരവാണി എന്ന് പറയുന്ന പുസ്തകത്തിൽ ആഗമാനന്ദ സ്വാമികൾ ശ്രീനാരായണ ഗുരുദേവൻ്റെ ഒരു അനുഗ്രഹം കിട്ടിയിട്ടുള്ള കേരള വിവേകാനന്ദൻ എന്നറിയപ്പെടുന്ന ഒരു ആചാര്യനാണ് രാമകൃഷ്ണ മിഷൻ്റെ. കാലടി രാമകൃഷ്ണ മിഷൻ സ്ഥാപിച്ച ആളാണ് ആഗമാനന്ദ സ്വാമികൾ. ഈ ആഗമാനന്ദ സ്വാമികൾ അത് അനുസ്മരിക്കുന്നുണ്ട്. പല പ്രഭാഷണങ്ങളിലും സ്വാമിജി ആ കാലത്ത് ഇത് പറയുമായിരുന്നു. ഇപ്പം മിഷണറിമാർ ചെന്നിട്ട് അദ്ദേഹത്തിനോട് പറഞ്ഞു, ക്രിസ്തുവിൽ വിശ്വസിക്കണം എന്ന്. അപ്പോൾ നാരായണ ഗുരു ചോദിച്ചു, അതെന്തിനാണ് വിശ്വസിക്കുന്നത്? പറഞ്ഞു, ക്രിസ്തു ആളുകളുടെ പാപം തീർക്കാൻ വേണ്ടിയിട്ട്, പാപത്തെ തീർക്കാൻ വേണ്ടി ക്രിസ്തു കുരിശിലേറിയതാണ്. ശരി, അപ്പോൾ അതിൽ വിശ്വസിച്ചാലും വിശ്വസിച്ചിട്ടില്ലെങ്കിലും ക്രിസ്തു പാപം ഏറ്റെടുക്കുന്നതിനായിട്ട് അങ്ങനെ ചെയ്തുവല്ലോ, ഇനിയിപ്പോൾ വിശ്വസിച്ചാലെന്ത്, വിശ്വസിച്ചിട്ടില്ലെങ്കിലെന്ത്? ഗുരുവിൻ്റെ ഒറ്റ ചോദ്യമുള്ളൂ. അപ്പോൾ അവർ പറയും, അങ്ങനെയല്ല, വിശ്വസിക്കണം, അതെന്തിനാ? പിന്നെ അവർ ഈ ഇവരുടെ ആ ചോദ്യത്തിന് അവർ ഉത്തരം മുട്ടുകയും അല്ലെങ്കിൽ അവർ വിഷമിക്കുന്നത് കണ്ടിട്ട് നാരായണ ഗുരു അടുത്തിരിക്കുന്നവരെ നോക്കിയെന്ന. പിന്നെ അവർ പറഞ്ഞു, ഗുരുദേവനോട് പറഞ്ഞു, ഞങ്ങൾ ഇനിയും വരും, ഞങ്ങളെ അടിച്ചു പുറത്താക്കിയാലും ഞങ്ങൾ ഇനിയും വരും. അപ്പോൾ ഗുരു അവരോട് പറയുക, ഞാൻ അടിച്ചു പുറത്താക്കാറില്ല, അടിച്ചകത്താക്കാറേ ഉള്ളൂ എന്ന്. നോക്കൂ, ഈ നാരായണ ഗുരുവിൻ്റെ ഈ ഒരു അവരുമായിട്ടുള്ള ഈ ഒരു സംഭാഷണം ഹൃദിസ്ഥമാക്കി കഴിഞ്ഞാൽ, അതായത് ആശയത്തിൻ്റെ മുകളിൽ വെക്കാൻ ഈ ആശയം, എനിക്കൊരു ആശയ ദാരിദ്ര്യം കൊണ്ടാണോ ഞാൻ ഇവിടെ മതം മാറുന്നത്? അല്ല, അതിനൊക്കെ ശാശ്വതമായ പരിഹാരം ഗുരുവിൻ്റെ ഈ ഒരു സംവാദം മാത്രം വായിച്ചാൽ നമുക്ക് മനസ്സിലാവും. അദ്ദേഹം ആരെയും വെറുപ്പിക്കാനോ അല്ലെങ്കിൽ ആരോടുള്ള വിദ്വേഷത്തിലോ അല്ല അതൊന്നും പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന് ബോധ്യപ്പെട്ട സത്യമാണ്. ആ ബോധ്യപ്പെട്ട സത്യത്തെ താൻ പകർന്നു നൽകിയ സമയത്ത് അവർക്കത് അത് മതിയായിരുന്നു. നിങ്ങൾക്കറിയോ, ഈശാവാസി ഉപനിഷത്തിന് ഗുരു മലയാളത്തിലേക്ക് അതേപോലെ ഒരു ഭാഷാന്തരം ചെയ്തിട്ടുണ്ട്. ഈ ഭാഷാന്തരം ചെയ്തതിനെ ഗുരു മംഗളാനന്ദ സ്വാമികൾ അനുസ്മരിക്കുന്നതാണ്. അത് കുറച്ച് പേരുമായിട്ട് അങ്ങനെ ഇരുന്നിട്ട് ഗുരു പറഞ്ഞു, നാം ഈശാവാസി ഉപനിഷത്തിന് മലയാളത്തിലേക്കൊരു ഭാഷാന്തരം ഇത് ചെയ്തിട്ടുണ്ട്, നാം ഒന്ന് കേൾപ്പിക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ അവരൊക്കെ തയ്യാറായിട്ട് അങ്ങനെ അവിടെ ഇരുന്നു എന്നാണ്. അതിലെ ആദ്യ വരി തന്നെ ഗുരു ചൊല്ലാണ്, ഈശാവാസ്യം ഇതം സർവം യത് കിഞ്ച ജഗത്യാം ജഗത് തേന ത്യക്തേന ഭുഞ്ചീത മാ ഘൃത കസ്യ സ്യുദ്ധനം. ഇതാണ് ഉപനിഷത് മന്ത്രം. അതിനെ ഗുരു ചൊല്ലിക്കൊടുക്കുകയാണ്, ഈശൻ ജഗത്തിലെല്ലാം ആവസിക്ക കൊണ്ട് ചരിക്ക നീ മുക്തനായി ആശിക്കരുതാരുടെയും ധനം. ഇത് ഗുരു രണ്ട് പ്രാവശ്യം അങ്ങോട്ട് ചൊല്ലിക്കൊടുത്തു. ഈശൻ ജഗത്തിലെല്ലാം വസിക്ക കൊണ്ട് ചരിക്ക നീ മുക്തനായി ആശിക്കരുതാരുടെയും ധനം. ഇത് രണ്ടാമത്തെ പ്രാവശ്യം കേട്ടപ്പോൾ ഒരു വിദ്വാൻ എഴുന്നേറ്റൊരു പോക്കാണ് അത്ര, പിന്നെ മൂപ്പരെ കണ്ടിട്ടില്ല. ഈ ഒരു അതാണ് അദ്ദേഹത്തിൻ്റെ ഇൻസ്പിറേഷൻ എന്ന് പറയാം. ഈശൻ ജഗത്തിലെല്ലാം ആവസിക്ക കൊണ്ട് ചരിക്ക നീ മുക്തനായി സ്വതന്ത്രനായി. എടോ ഇവിടെ ഉള്ളത് ഈശ്വരനാണ്, ഒരുത്തൻ്റെ ഒരു നയാ പൈസയും നീ കാമിക്കേണ്ട, ആഗ്രഹിക്കേണ്ട. മനുഷ്യൻ്റെ ദുരയെ മുഴുവൻ ഈ കാണുന്ന അത്യാർത്ഥിയിലേക്കാണ് ഗുരു ഈ ബോംബിട്ട് കൊടുക്കുന്നത്.
ഈ ഒടുങ്ങാത്ത ഒരു ഈ ഈ ഈ ആഗ്രഹമുണ്ടല്ലോ, അത് വേണം ഇത് വേണം അത് വേണം ഇത് വേണം എന്നുള്ളത്, ആ വെട്ടിപ്പിടിക്കാനുള്ളതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടുകൊടുക്കുന്ന എന്താ പറയുക ക്ലസ്റ്റർ ബോംബാണ് ഗുരുവിൻ്റെ ഇത്. ഇത് ഈശാവാസ്യം ഇതം സർവം യത് കിഞ്ച ജഗത്യാം ജഗത് തേന ത്യക്തേന ഭുഞ്ചീത മാ ഘൃത കസ്യ സ്വിധനം എന്ന് സംസ്കൃതത്തിൽ പറഞ്ഞാൽ ഇത് തൻ്റെ മുന്നിലിരിക്കുന്നവന് മനസ്സിലാവില്ല. അപ്പം തൻ്റെ മുന്നിലിരിക്കുന്നവന് മനസ്സിലാകുന്ന വിധത്തിൽ എങ്ങനെ തൻ്റെ പൂർവന്മാരായ ഭാരതീയ ഋഷീശ്വരന്മാർ മനനത്തിലൂടെ ധ്യാനത്തിലൂടെ അവർ ദർശിച്ച മന്ത്രത്തെ തൻ്റേതാക്കിയിട്ട് തൻ്റെ സഹചർക്ക് പകർന്നു നൽകിയ കാരുണ്യമൂർത്തി, ഇതൊക്കെയാണ് നമ്മൾ ഗുരുവിനെക്കുറിച്ച് ചിന്തിക്കുമ്പം നമ്മുടെ മനസ്സിൽ വരേണ്ടത്. ധീരസന്യാസിൻ ഭവാൻ ഘോഷിക്ക ഓം തത്സത് ഓം, ഇത് ഘോഷിച്ച ധീരസന്യാസി വിവേകാനന്ദ നാരായണ ഗുരുസ്വാമികളെ ചിന്തിക്കുക അല്ലെങ്കിൽ സ്മരിക്കുന്ന സമയത്ത് നമുക്ക് വേണ്ടത് ഈ വിവേകാനന്ദ സ്വാമികളുടെ ഈ വാക്കാണ് ധീരസന്യാസി. പരിഷ്കർത്താവ് എന്നതൊക്കെ ഒരു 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 കലക്ടർ സിറ്റിയിൽ വന്ന അദ്ദേഹത്തിന് പരിഷ്കരിക്കാൻ പറ്റും, അതല്ല. അതിനപ്പുറത്ത് സൂര്യനെ മിന്നാമിനുങ്ങുമായി സാദൃശ്യപ്പെടുത്തരുത്. സൂര്യൻ സൂര്യനാണ്, മിന്നാമിനുങ്ങിന് മിന്നാമിനുങ്ങിൻ്റെതായിട്ടുള്ള പണിയൊക്കെ ഉണ്ട് ആയിരിക്കട്ടെ, പക്ഷേ സൂര്യൻ മിന്നാമിനുങ്ങ് പോലെ എന്ന് പറഞ്ഞാൽ അതങ്ങനെയല്ല. അതുകൊണ്ട് ആദ്യം നമുക്ക് ഗുരു ആരാണ് എന്ന് നമുക്ക് നമ്മുടെ ഉള്ളിൽ പ്രതിഷ്ഠിക്കണം. ആ ഗുരുവിനെ പ്രതിഷ്ഠിക്കുമ്പം ഭാരതത്തിലെ മുഴുവൻ ഗുരുക്കന്മാരും നമ്മുടെ ഉള്ളിൽ ഉണ്ടായിരിക്കണം. ആരാണ് കേമൻ എന്ന് ചിന്തിക്കാതിരിക്കൂ, ചോദിക്കാതിരിക്കൂ. ശങ്കരാചാര്യരാണോ ശ്രീനാരായണ ഗുരുവാണോ? ശങ്കരാചാര്യർ ചെയ്തിട്ടുള്ള ദൗത്യം അത് ഒരു കാലം ആ കാലഘട്ടത്തിലല്ല ശ്രീനാരായണ ഗുരു പ്രവർത്തിച്ചത്. ശങ്കരകൃതികളും ശ്രീനാരായണ ഗുരുദേവൻ്റെ കൃതികളും രണ്ടും പഠിക്കുന്ന സമയത്ത് രണ്ടും എന്താ രണ്ടും ഒരുപോലെ തന്നെയാണ്. രണ്ടും ഭാഷയും രണ്ടിലും ശുദ്ധ സംസ്കൃതത്തിൽ ഗുരുദേവൻ എത്രയോ കൃതികൾ രചിച്ചിട്ടുണ്ട്. ഇപ്പോൾ ബ്രഹ്മവിദ്യാ പഞ്ചകം എന്ന് പറയുന്ന ബ്രഹ്മത്തെ സംബന്ധിക്കുന്ന 5 ശ്ലോകങ്ങൾ, അതിൽ 4 മഹാവാക്യങ്ങളും വേദാന്ത താത്പര്യങ്ങളെ മുഴുവൻ എന്താ കാച്ചി കുറുക്കിയെടുത്ത് അവതരിപ്പിക്കുന്നുണ്ട്. എങ്ങനെ ശങ്കരഭഗവത്പാദർ ഏകശ്ലോകി മുതൽ സഹസ്ര ശ്ലോകി വരെ രചിച്ചുവോ അതുപോലെ തന്നെയാണ് ശ്രീനാരായണ ഗുരുവും ഏകശ്ലോകി മുതൽ എന്താ എന്താ ഈ ആത്മോപദേശ ശതകം, പിന്നെ അതുപോലെ ഒരുപാട് പ്രകരണ ഗ്രന്ഥങ്ങൾ അദ്ദേഹത്തിൻ്റെ 68 പിന്നെ 66 കൃതികൾ വളരെ പ്രചാരമുള്ളതാണ്. പഞ്ചകം അഷ്ടകം ദശകം ശതകം എന്നൊക്കെ പറഞ്ഞ് ചെയ്യുന്നുണ്ട്. ഇതിലെത്രയൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്, നമ്മൾ ആഴത്തിൽ മനസ്സിലാക്കിയിട്ടുണ്ട് എന്നുള്ളത് ഇന്ന് നമ്മളെ സംബന്ധിച്ച് സ്വാമി എന്തെങ്കിലും പറയുമ്പോൾ അത് കുറ്റമാണെന്നൊന്നും നിങ്ങൾ ചിന്തിക്കരുത്. പക്ഷേ ശ്രീനാരായണ ഗുരുവിനോടുള്ള നമ്മുടെ ഭക്തി ഒരു ചതയം നാളിൽ അവിടെ പോയിരുന്ന് ദൈവമേ കാത്തുകൊ ഇതിങ്ങനെ വെറുതെ ഇങ്ങനെ കേൾക്കുമ്പോൾ തന്നെ, പിന്നെ ഒരു ഒരു ഫോട്ടോയും വെച്ച് വീട്ടിലങ്ങോട്ട് ഒട്ടിച്ചിടുക. അതിലുപരി അദ്ദേഹത്തിന് ഹൃദയത്തിൽ ആത്മാവിലേക്ക് ആവാഹിച്ച് പ്രതിഷ്ഠിക്കേണ്ടതുണ്ട്. അകത്ത് ഇതിനെ തൻ്റെ മജ്ജയും മാംസവുമാക്കി കരചരണങ്ങളിലൂടെ ഗുരു പുറത്തേക്ക് വരുത്താൻ പാകത്തിനുള്ളിൽ പ്രതിഷ്ഠിക്കേണ്ടതുണ്ട്. അതാണ് പ്രതിഷ്ഠ എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ കർമ്മങ്ങളെക്കുറിച്ചൊക്കെ പറയുകയാണെങ്കിൽ അതിൻ്റെ തലം തന്നെ വേറെയാണ്. അദ്ദേഹം ക്ഷേത്രങ്ങൾ അരുവിപ്പുറം ശിവപ്രതിഷ്ഠ നടത്തുന്നതൊക്കെ നമ്മൾ ആ അരുവിപ്പുറം ശിവപ്രതിഷ്ഠ നടത്തുന്നതിനെ താരതമ്യം ചെയ്യണമെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ട് വേണം അത് പറയാൻ. ക്ഷേത്ര പ്രതിഷ്ഠയുടെ കാര്യങ്ങളൊക്കെ പറയണമെങ്കിൽ അല്ലെങ്കിൽ വെറുതെ പ്രതിഷ്ഠിച്ചു എന്നുള്ളതല്ല. അദ്ദേഹം ഋഷിയാണ് എന്നറിയണമെങ്കിൽ ആ മനസ്സ് ഋഷിയുടെ മനസ്സിലേക്ക് നമ്മൾ നടന്നു നീങ്ങാനുള്ള ഈ റിയാക്ടർ ഒക്കെ കാണാൻ പോകുമ്പം നമ്മൾ ചില പ്രിക്കോഷൻ എടുക്കണം. അപ്പോൾ ഈ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് ഉദാഹരണം, നമ്മളിപ്പോൾ റിയാക്ടർ കാണുന്ന എല്ലാവരും റിയാക്ടർ കാണാൻ പോയിട്ടുണ്ടാവണം എന്നില്ല. ഒരു ഓപ്പറേഷൻ തിയേറ്ററിൽ നമ്മുടെ ICUയിലോ അല്ലെങ്കിൽ ഒരു ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് നമ്മൾ അങ്ങനെയുള്ള ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിൽ കിടക്കുന്ന ഒരാളെ ICUയിൽ പോയി കാണുന്നു എന്നിരിക്കട്ടെ, ആ ICUയിലേക്ക് നമുക്ക് തോന്നിയതുപോലെ പോകാൻ പറ്റില്ല.
അതിനകത്തേക്ക് പോകണമെങ്കിൽ നമുക്ക് ചിലപ്പോൾ മാസ്ക് ഇടേണ്ടി വരും, ചെരുപ്പൊക്കെ വളരെ ദൂരെ അഴിച്ചു വെച്ച് ചിലപ്പോൾ നമുക്കൊരു ഓവർ കോട്ട് തന്നെ അവർ തരും, എന്നിട്ടൊക്കെ വേണം നമ്മൾ അവിടേക്ക് പോകാൻ. എന്തിനാണ്? നമ്മളുടെ എന്തെങ്കിലും വിധത്തിലുള്ള രോഗാണു അങ്ങോട്ടേക്കോ അവിടെ നിന്നുള്ളത് ഇങ്ങോട്ടേക്കോ വരാതിരിക്കാനുള്ളതാണ്. ഇതുപോലെ റിയാക്ടറിലൊക്കെ പോകുമ്പോൾ, ഇപ്പോൾ ബാബ ആറ്റമിക് റിസർച്ച് സെൻറ്ററിലെ ബാർക്ക് അവിടെ സ്വാമി ഒരിക്കൽ പോയിട്ടുണ്ട്. അപ്പോൾ അവിടേക്ക് പോകുമ്പോൾ നമുക്ക് ഒരു ഒരു സാധനം അവർ തരും, ആ സാധനം നമ്മൾ തൂക്കിയിടണം. എന്നിട്ട് നമ്മുടെ തന്നെ ഈ ഒരു ഇതൊക്കെ നോക്കും, കാരണം അത് റേഡിയേഷനുള്ള സ്ഥലമാണ്. അപ്പോൾ ആ അത്തരത്തിൽ അതിൻ്റെ പല റേഡിയേഷനും നമ്മുടെ ശരീരത്തിന് വന്നു കഴിഞ്ഞാൽ അത് ദോഷമുണ്ടാക്കും. അപ്പോൾ ആ റേഡിയേഷനൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മുൻകരുതൽ എന്ന നിലയ്ക്ക് നമുക്ക് ആ റേഡിയേഷനൊന്നും ഏൽക്കാതിരിക്കാനുള്ള ചില സംവിധാനങ്ങൾ അവരൊരുക്കിയിട്ടുണ്ട്, അത് കാണാൻ വരുന്നവർക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതൊരു തയ്യാറെടുപ്പാണ്. അതായത് വലിഞ്ഞു കയറി ഒരു ഷോപ്പിംഗ് മാർക്കറ്റിൽ പോകുന്നത് പോലെ റിയാക്ടർ കാണാൻ നമുക്ക് പോകാൻ പറ്റില്ല. അതുപോലെ ഐ സിയുവിൻ്റെ അകത്തേക്ക് വെറുതെ അങ്ങോട്ട് ബാത്റൂമിൽ പോകുന്നത് പോലെ പോകാൻ പറ്റില്ല. അതങ്ങനെയുള്ളൊരു കേന്ദ്രമല്ല. അതുപോലെ ഈ നാരായണഗുരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു മനസ്സ് തന്നെ തയ്യാറാവണം, ഭാരതത്തിൻ്റെ പാരമ്പര്യത്തെക്കുറിച്ച് അറിയാൻ തയ്യാറാകണം. എന്താണ് അദ്ദേഹം കണ്ടെത്തിയത്? അതുകൊണ്ടാണ് അത് അദ്ദേഹം പറഞ്ഞത്, ഞാൻ സമുദ്രത്തിലേക്ക് ആഴ്ന്നിറങ്ങാൻ പോകുന്നു. സമുദ്രം എന്നാണ് ബ്രഹ്മത്തെക്കുറിച്ച് അദ്ദേഹം നൽകിയിട്ടുള്ള നിർവചനം. എന്നിട്ട് അതിൽ നിന്ന് എന്തെങ്കിലും കിട്ടിയാൽ അതാണ് ഞാൻ നിങ്ങൾക്ക് തരാം. അതിൽ നിന്ന് കിട്ടി, അതിനെ അദ്ദേഹം പകർന്നു നൽകി. പൂർവന്മാരെങ്ങനെയാണോ ചെയ്തത് അതുപോലെ, അതിന് വിരുദ്ധമായിട്ടൊന്നുമല്ല. അപ്പോൾ മനുഷ്യന് ദുഃഖം, അദ്ദേഹം കണ്ടിട്ടുള്ളത് അങ്ങനെയാണ്, ദുഃഖം ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ മനുഷ്യൻ ഉണ്ടാകുന്നുണ്ട്. അത് സവർണനെന്നോ അവർണനെന്നോ എന്നുള്ള ഭേദമില്ല. സവർണൻ്റെയും അവർണൻ്റെയും എല്ലാം ദുഃഖം ശമിപ്പിക്കുന്ന ഒന്നാകുന്നു ആത്മവിദ്യ അല്ലെങ്കിൽ ആത്മാന്വേഷണം. ആ ആത്മവിദ്യ പകർന്നു നൽകുകയാണ് എല്ലാറ്റിൻ്റെയും ശാശ്വതമായ പരിഹാരം. അതുകൊണ്ട് ശ്രീനാരായണ ഗുരു ആധുനിക ലോകത്തിൽ വളരെ ഏറെ പ്രസക്തിയുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ വചനങ്ങൾ വരും ലോകം സജീവ ചർച്ച ചെയ്യാൻ പോകുന്നതാണ്. ഇന്ന് മതമെന്നത് ഏറ്റവും വൃത്തികെട്ട ഒന്നായി മാറിയിരിക്കുന്ന കാലം. മതത്തെക്കുറിച്ച് കേൾക്കുമ്പോൾ തന്നെ ആളുകൾക്ക് അറപ്പും വെറുപ്പും ഉണ്ടാകുന്ന കാലം ലോകത്തിൻ്റെ മുൻപിൽ. സമ്പന്നമായ രാജ്യങ്ങൾക്ക് മതമെന്നത് ഏറ്റവും വൃത്തികെട്ടതാണ്. ഇനി ഇന്ന് നിങ്ങൾക്കറിയോ, ലോകം ലോകത്തിൻ്റെ അഭിവൃദ്ധിയെ, മനുഷ്യന് വേണ്ട പ്രാഥമികമായിട്ടുള്ള ആവശ്യങ്ങൾ, അത് നിവർത്തിക്കുന്ന കാര്യങ്ങൾ, അതിലൊക്കെയാണ് സജീവമായിട്ടിരിക്കുന്നത്. മനുഷ്യൻ്റെ വിദ്യാഭ്യാസം, അവൻ്റെ ആരോഗ്യം, അവൻ്റെ പാർപ്പിടം, അതുപോലെ ജോലിയുടെ ഉറപ്പ്, ഇങ്ങനെയുള്ള പ്രാഥമികമായിട്ടുള്ള ആവശ്യങ്ങൾ ഇന്ന് എല്ലാവർക്കും കിട്ടണം, എല്ലാവരും സന്തോഷത്തോടു കൂടി കഴിയണം എന്നുള്ളതാണ് ലോകത്തിലെ ഭൂരിപക്ഷം ആളുകളുടെയും താല്പര്യം. അത് ലോകത്തിലെ ഏതൊക്കെ നേതാക്കന്മാരുടെയും താല്പര്യം അത് തന്നെയാണ്. ആ താല്പര്യങ്ങൾക്ക് മുഴുവൻ തുരങ്കം വയ്ക്കുന്നതാണ് ഭീകരവാദ പ്രവർത്തനങ്ങൾ. അത് മതത്തിൻ്റെ പേരിലാണെങ്കിലും ഏതിൻ്റെ പേരിലാണെങ്കിലും അതിനെ വെച്ച് പൊറുപ്പിക്കാൻ പറ്റുന്നതല്ല. ഇപ്പം നമ്മളതൊക്കെ ചർച്ച ചെയ്യുന്നത് വളരെ വളരെ നല്ലതാണ്. നിങ്ങളിപ്പോൾ ഈ സമീപ സംഭവങ്ങളും ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നതും നിങ്ങൾ ബോധവാന്മാരായിരിക്കും എന്ന് സ്വാമി കരുതുന്നു. ഇവിടെയാണ് ഗുരു പ്രസക്തനായിട്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ആധുനിക ലോകം ഗുരുവിൻ്റെ വചനങ്ങൾ എടുക്കാൻ പോകുന്നതിൽ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള വചനം വരാൻ പോകുന്ന, ചിലപ്പോൾ നമ്മൾ ജീവനോടെ ഇരിക്കെ തന്നെ നമ്മൾ ഇത് ഈ വാക്ക് കേൾക്കും. നിങ്ങൾക്ക് ഇതിനധികം വിദൂരതയിലേക്കൊന്നും നമ്മൾ പോകേണ്ടതില്ല. നമ്മളൊക്കെ ഈ ലോകം വിടുന്നതിന് മുൻപ് തന്നെ ഈ ഐക്യരാഷ്ട്രസഭയിൽ ഈ ഒരു ഗുരു പറഞ്ഞ ആശയം ഇവർ ചർച്ച ചെയ്യപ്പെടും എന്നുള്ളതിന് ഒരു സംശയവുമില്ല. ഈ കാര്യങ്ങൾ അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താണോ ഗുരു പറഞ്ഞത്, ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്നത്. ഇപ്പോൾ ഉള്ള മതങ്ങളൊക്കെ തന്നെ ലോകത്തിൻ്റെ നിലനിൽപ്പിന് ഭീഷണിയായിക്കൊണ്ടിരിക്കെ മതങ്ങളെ മുഴുവൻ നിരോധിക്കുന്ന കാര്യത്തിലേക്ക് ലോക നേതാക്കന്മാർ ചിന്തിക്കാതിരിക്കുകയില്ല, ചിന്ത തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് മതത്തിൻ്റെ ലേബിളുള്ള ആളുകളെ പലപ്പോഴും അവർക്കുള്ള ആനുകൂല്യങ്ങൾ അല്ലെങ്കിൽ അവർക്കുള്ള എൻട്രി തന്നെ തടയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടാവുന്ന സമയത്ത് മുഴുവൻ ആളുകൾക്കും നിലനിൽപ്പ് തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന സമയത്ത് അവർ മതത്തെ വെറുക്കും. ഇപ്പം മതത്തെ ഭൂരിപക്ഷം ആളുകളും സ്വതന്ത്രമായി ചിന്തിക്കുന്നവർ വെറുത്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണിപ്പോൾ.
അപ്പം അങ്ങനെയുള്ളിടത്ത് ഈ ഇത്തരത്തിലുള്ള സ്റ്റേറ്റ്മെൻറ്റിന് ഏറ്റവും ശക്തിയുണ്ട്, ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്നത്. അതിലൊരു ദൈവം ഏതാണെന്നൊക്കെ നമ്മൾ പഠിക്കും, ഈ ജാതി ഏതാണ് മതം ഏതാണ് എന്നൊക്കെ. മാത്രമല്ല സമാനമായിട്ട് ലോകരാജ്യങ്ങൾ അടുത്തുകൊണ്ടിരിക്കുക, ലോകത്തിൻ്റെ അകലം കുറച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ലോകത്തിൻ്റെ അകലം കുറയ്ക്കാൻ വേണ്ടിയിട്ട് അവർ ചെയ്യുന്നത്, കറൻസിയെ, യൂറോ നിലവിൽ വന്നത് യൂറോപ്യൻ യൂണിയൻ ഒന്നായിട്ട് രാജ്യങ്ങൾ വിനിമയം ചെയ്യുന്ന കറൻസി തന്നെ ഒന്നായി യൂറോ നിലവിൽ വന്നു. ഇതുപോലെ ഗൾഫ് മേഖലയിൽ 2020 അറേബ്യൻ രാജ്യങ്ങൾ മുഴുവൻ, ഇസ്ലാമിക രാജ്യങ്ങൾ ഒരു കറൻസിയിലേക്ക് അവർ വരാൻ പോവുകയാണ്. 2010 വരും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പം അത് 2020 എന്നായിട്ടുണ്ട്. ഏതായാലും യു എ ഇ രൂപം കൊണ്ടു, അവിടെ ദിർഹം നിലവിൽ വന്നു. ഇതുപോലെ കുവൈറ്റ് ആണ് ഇപ്പം അവരുടെ ദിനാർ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ളത് കൊണ്ട് കുവൈറ്റ് ആണ് ആ ഒരു കാര്യത്തിൽ കുറച്ചൊരു എന്താ തീരുമാനം എടുക്കാൻ വൈകുന്നത് എന്നൊക്കെ റിപ്പോർട്ടുകൾ ഇങ്ങനെ വരുന്നുണ്ട്. പക്ഷേ അവരേതായാലും ഒന്നാവും അത്. ഇതുപോലെ സാർക്ക് ഉച്ചകോടിയിൽ ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ, അയൽ രാജ്യമായിട്ടുള്ള നമ്മുടെ പാകിസ്ഥാനും അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള നമ്മുടെ സാർക്ക് രാജ്യങ്ങളെല്ലാം തന്നെ സാർക്ക് കറൻസി നിലവിൽ വരുന്നതിനെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ട്. ഇപ്പോൾ നേപ്പാളും നമ്മളുമായിട്ടൊരു ഇവിടുത്തെ 100 രൂപ അവിടുത്തെ 160 രൂപയാണ്, നമുക്ക് ആ ഒരു വ്യത്യാസമുണ്ട്. അതുപോലെ ശ്രീലങ്കയിലാണെങ്കിലും നേപ്പാളിലാണെങ്കിലും തൊട്ട അയൽ സ്ഥലങ്ങളിലൊക്കെ തന്നെ ഈ സാർക്ക് രാജ്യങ്ങളിലുള്ള രാജ്യങ്ങളെല്ലാം കൂടെ ഒരു കറൻസി എന്നുള്ളത്. അപ്പം ഈ അകലങ്ങൾ കുറച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരു ഭാഗത്ത് വളരെ ശക്തമായിട്ട് കുറച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിന് തടസ്സം നിൽക്കുന്നത് ഏതാണോ ആ തടസ്സത്തെ മാറ്റാനുള്ള നീക്കങ്ങൾ ആചാര്യന്മാർ അല്ലെങ്കിൽ അതിൻ്റെ ശ്രേഷ്ഠന്മാരായിട്ടുള്ള അതിൻ്റെ തലപ്പത്തിരിക്കുന്നവർ ലോകത്തിൻ്റെ ഹിതത്തെ കാംക്ഷിക്കുന്ന ആളുകൾ ഇപ്പം തന്നെ മുന്നോട്ട് വെച്ചുകൊണ്ടിരിക്കുന്ന ഒന്നാണ്, ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന്. ഈശ്വരവിശ്വാസം നിങ്ങൾക്കാകാം, നിങ്ങൾക്ക് മതം ആകാം, നിങ്ങൾക്ക് ജാതി എന്താണ്, അതിന് അടിസ്ഥാനമായിട്ട് വേണ്ടത് എന്താണ്? ഇവിടുത്തെ മുസൽമാന് വെള്ളം വേറെയാണോ, മുസൽമാൻ്റെ വായു വേറെയാണോ, ക്രിസ്ത്യാനിയുടെ വായുവും വെള്ളവും വെളിച്ചവും വേറെയാണോ, നിങ്ങൾക്ക് അടിസ്ഥാനമായിട്ട് വേണ്ടത് എന്താണ്? അപ്പോൾ ഈ വലിയ മത റിലീജിയസ് ആയിട്ടുള്ള ലീഡേഴ്സ് അവരുടെ ഈശ്വരനെ വ്യാഖ്യാനിക്കട്ടെ, അങ്ങനെ വ്യാഖ്യാനിച്ച് വരുമ്പോൾ എല്ലാവരും പറയുന്നു എല്ലാത്തിലും ഇരിക്കുന്നത് ഒന്നാണ് എന്ന്. ഒരു വീട്ടിൽ പൂച്ചയും നായയും കോഴിയും എല്ലാം ഉണ്ടെങ്കിൽ ഇതിനൊക്കെ നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരുന്നതിന് വേറെ വേറെ ഡോറിൻ്റെ ആവശ്യമില്ല. പൂച്ചയ്ക്ക് ഒരു ഡോറ്, കോഴിക്ക് വേറൊരു ഡോറ്, അല്ലെങ്കിൽ ഇവരെയൊക്കെ നമ്മൾ ഇതിനകത്തേക്ക് കയറ്റണമെങ്കിൽ ഒരു ഡോറ് തന്നെ ധാരാളം. അച്ഛന് പോകാനാണെങ്കിലും മകന് പോകാനാണെങ്കിലും ഒക്കെ ഒരെണ്ണം മതി, അതിനുള്ള ആവശ്യത്തിന് ഉണ്ടാക്കിയാൽ മതി. അതിനെക്കുറിച്ച് ഇനി ആളുകൾ ചർച്ച ചെയ്യും. ഏതായാലും പുതിയ തലമുറയ്ക്ക് ഇതൊക്കെ ഏറ്റവും വലിയ ഒരു വിരോധാഭാസമായിട്ട് തോന്നി തുടങ്ങിയിട്ടുണ്ട്. മതവും അത് കൈകാര്യം ചെയ്യുന്ന ആളുകളെയും പുച്ഛത്തോടു കൂടിയിട്ടാണ് അവർ കാണുന്നത്.